ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ആക്കാൻ വേണ്ടി പോകുന്നത് നമ്മളിപ്പോൾ രാവിലെ തന്നെ പോകുന്നത് ഉടുവള്ളി തട്ടിലേക്കാണ് കേട്ടോ. നല്ല മഞ്ഞൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എൻ്റെ ബാക്കിലൊക്കെ എന്താ പറയുക, ഒരു നല്ലൊരു വ്യൂ ആണ് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഞാനും ആച്ചിയും കൂടെയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വിട്ടതേ ഉള്ളൂ. അത്യാവശ്യം എന്താ പറയുക, ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോകുന്ന വീഡിയോസാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നല്ല വ്യൂസാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് കണ്ടു നോക്കാം. ഇതിൻ്റെ മുന്നത്തെ ദിവസം നമ്മൾ പോയിട്ടാ, പക്ഷേ അവിടെ എത്തുമ്പോഴത്തേക്ക് നല്ലോണം ലേറ്റ്. ഈവനിങ്ങിലാണ് പോയത്. ഈവനിങ്ങിലും ഇതിനോട്ടും നല്ല മഞ്ഞുണ്ടാവും. പക്ഷേ നമ്മൾ എത്താൻ വേണ്ടിയിട്ട് ലേറ്റായി. അതുകൊണ്ട് തന്നെ ഇരുട്ട് വന്ന് ഒട്ടും തന്നെ ഒന്നും തന്നെ കാണാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ മോർണിംഗിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം പോകാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞിട്ടുള്ള ദിവസമാണ് നമ്മൾ പോയത്. അപ്പം ആ ഒരു എന്താ പറയുക, നല്ല തണുപ്പോട് കൂടിയിട്ട് രാവിലെ പോകുമ്പോൾ നല്ല സുഖമുണ്ടായിന്. അങ്ങനെ നമുക്ക് അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ തന്നെ കണ്ട നല്ല മഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ടായിന്. പിന്നെ നമുക്ക് നല്ല ഡൗട്ട് ഉണ്ടായി, കാരണം ഇപ്പം തന്നെ നല്ല ലൈറ്റ് വന്നുകൊണ്ട് മഞ്ഞൊക്കെ പോവോ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിന്. കാരണം ഇത്രയും ദൂരം നമ്മൾ വന്നിട്ട് ഇനി എല്ലാം കൂടെ ഒന്നും കാണാൻ പറ്റാണ്ടാവോ എന്നില്ല ബേജാറുണ്ടായിന് കേട്ടോ. പക്ഷേ ഒന്നും പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ആഗ്രഹിച്ചത് പോലെ ഉണ്ടായിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം മഞ്ഞൊക്കെ ഉണ്ടായിട്ടുണ്ടായിന്. ഇടക്കാലത്ത് ഈ ഒരു പ്ലേസ് ഭയങ്കര ട്രെൻഡിങ്ങിൽ ഓടുന്നുണ്ടായിന് കേട്ടോ. കാരണം എല്ലാവരും വരും, ഒരുപാട് ആൾക്കാർ വന്നിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ആ ഒരു ടൈമിൽ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. നമ്മൾ രാവിലെയും ഈവനിങ്ങിലൊക്കെ കുറേ ആൾക്കാർ അവിടെ ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ട്രെൻഡായിട്ടുണ്ടായിന് ഈ ഒരു പ്ലേസ്. അപ്പോൾ നമ്മൾ പോകാൻ എന്തായാലും എവിടെ ആയാലും ലേറ്റായിട്ടേ പോകലുള്ളൂ. അപ്പോൾ ഇപ്പോൾ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നും പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന ടൈമിൽ അത്ര ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എന്നാലും എന്താ പറയുക, നല്ല രസമുണ്ടായിന് ആ ഒരു ഏരിയ. അടുത്തും തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ തന്നെ ഒരു ഫീലാണ്. എന്താ പറയുക, നമ്മൾ ഒരു പ്രകൃതിയായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ ആ ഒരു സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ എവിടെയെങ്കിലും ആയിട്ട് വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് ഒന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. നല്ല രസമുണ്ട് കേട്ടോ, കണ്ടിരുന്ന് പോകും നമ്മൾ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മഞ്ഞൊക്കെ ഇങ്ങനെ നമ്മൾ അടുത്തോട്ടായിട്ട് ഉണ്ടാവും കേട്ടോ. ഒരുപാട് ഫോട്ടോസൊക്കെ ഇങ്ങനെ നമ്മൾ കാണലുണ്ട്. ആച്ചീന് മുമ്പ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഇത്രയും മഞ്ഞുള്ള ടൈമിലൊന്നും വന്നിട്ടില്ല. അങ്ങനെ മഞ്ഞൊക്കെ എന്താ പറയുക, ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയി തുടങ്ങിയിട്ടുണ്ടായിന്. പക്ഷെ ആ ഒരു തണുപ്പും ആ ഒരു കുളിർമയൊക്കെ ഉണ്ടായിട്ടുണ്ടായിന്. എന്നാലും കുഴപ്പമില്ല, കുറേ ടൈം നമ്മൾ അവിടെ ഇരുന്നിട്ടുണ്ടായിന് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ഇളം തണുപ്പോട് കൂടിയിട്ട് കുറേ ടൈം അവിടെ ഇരുന്ന് ഈ ഒരു വ്യൂ ഒക്കെ ഇങ്ങനെ കുറേ ഷൂട്ടൊക്കെ ചെയ്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ വ്യൂസൊക്കെ ഒന്ന് കാണാം.
സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞാനും അച്ഛനും കൂടെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇത് വന്നിട്ട് തളിപ്പറമ്പ് ആലക്കോട് റോഡാണ് കേട്ടോ, ഉടുവള്ളി തട്ട് പറഞ്ഞ സ്ഥലം. അങ്ങനെ നമ്മൾ റിട്ടേൺ പോവാന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരേക്കും ബൈ ഓൾ. Thanks for watching.